എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജിൻ, സ്വദേശം ആറ്റിങ്ങിലാണ്. ഞാനിപ്പോൾ ബിസിനസ്സിനോടൊപ്പമാണ് ഈ കോഴി കൃഷി ചെയ്യുന്നത്. ഞാൻ തുടങ്ങിയിട്ട് 1.5 വർഷമായി. ആദ്യം ഒരു 25 കോഴിയും കൂടും ആണ് ഞാൻ ആദ്യം എടുക്കുന്നത്. അതിന് മുന്നേ ഞാൻ കോഴിയെപ്പറ്റി അറിയുകയും, അതായത് BV380 എന്ന് പറയുന്ന ഇനം കോഴിയെപ്പറ്റി അറിയുകയും അതിനെപ്പറ്റി കൂടുതൽ തിരക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ കോഴി എടുക്കുന്നത്. നമ്മൾ വീട്ടിലെ അടുത്തുള്ള കുറേ വീട്ടുകൾക്ക് സപ്ലൈ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു 100 കോഴിയാണ് ഞാൻ ഇപ്പോൾ വളർത്തുന്ന ഇനം BV380 കോഴിയാണ്. അപ്പോൾ ബിസിനസ്സിനോടൊപ്പം സൈഡായിട്ട് എന്ത് ചെയ്യാമെന്നുള്ള ഒരു അന്വേഷണത്തിലൊടുവിലാണ് ഞാൻ ഈ കോഴി വളർത്തൽ തിരഞ്ഞെടുത്തത്. ഈ കോഴി വളർത്തൽ തുടങ്ങുന്ന മുമ്പായിട്ട് തന്നെ ഞാൻ ആദ്യം എൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് സൈഡുകളാണ് ആദ്യം ചിന്തിച്ചത്, അതിനെപ്പറ്റി അന്വേഷിച്ചത്. തുടക്കം തൊട്ടേ ഞാൻ BV380 കോഴി തന്നെയാണ് വളർത്തിയത്. ആദ്യം 50 കോഴിയായിരുന്നു, പിന്നെ അതിനെ 100 കോഴിയിലോട്ട് മാറ്റുകയാണ് ചെയ്തത്. നമ്മൾ ഏതൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ആദ്യം അതിൻ്റെ നെഗറ്റീവ് സൈഡാണ് ആദ്യം ചിന്തിക്കേണ്ടത്. മുട്ട വിൽപ്പനയ്ക്കുള്ളൊരു മാർക്കറ്റ് നമ്മളുടെ കയ്യെത്തും ദൂരത്തും ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അത് തുടങ്ങിയ സമയത്ത് തീറ്റിയുടെ ലഭ്യത ഉണ്ടായിരുന്നു, അതായത് അതിൻ്റെ വിലക്കുറവായിരുന്നു. 1000 രൂപയ്ക്ക് താഴെയായിരുന്നു ഞാൻ കോഴിയെ മേടിച്ച സമയത്ത്, ഞാൻ വളർത്തി തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കോഴിത്തീറ്റയ്ക്ക് ഏകദേശം 1350 രൂപയ്ക്ക് പുറത്ത് വില വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് മുട്ട വിറ്റ് വരുന്നതും ഇതുമായിട്ട് തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അത്ര ആദ്യം തുടങ്ങിയ സമയത്തുള്ള രീതിക്കുള്ള ലാഭകരമല്ല. പിന്നെ BV380 കോഴികൾക്ക് അസുഖങ്ങൾ വളരെ കുറവാണ്. അതിൻ്റെ ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ നമ്മൾ കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ വളരെ അസുഖങ്ങളൊന്നും ഇതിന് വരാറില്ല. പിന്നെ എനിക്ക് അറിയാവുന്ന ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ഈ BV380 എന്ന് പറയുന്ന ഇനം കോഴി വളർത്തുന്നത് അത്ര ലാഭകരമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. കാരണം BV380യുടെ തീറ്റിയുടെ അളവും മറ്റും നോക്കുമ്പോൾ, മുട്ട ഉൽപ്പാദനവും മറ്റേതും നോക്കുമ്പോൾ BV380 ഇപ്പോൾ അത്ര ലാഭകരമായിട്ടല്ല തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോഴി വളർത്തുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ലാണ്, ഈ കോഴി കാഷ്ടത്തു നിന്നുള്ള സ്മെല്ലാണ്. പിന്നെ കോഴി വളർത്തലിലോട്ട് ഇറങ്ങുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ കോഴി വളർത്തുന്നതും മുട്ട വിൽക്കുന്നതും ഒക്കെ ഒരു സൈഡിൽ നടക്കും. അത് വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു പരുവത്തിന് അതെല്ലാം നടക്കും. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഈ കോഴി വളർത്തുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ലും അതിൻ്റെ ഒരു വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു രീതിയാണ്. കാരണം ചുറ്റുപാടിലുള്ള വീട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലായിരിക്കണം നമ്മളെപ്പോഴും ഒരു കോഴി കൃഷി അല്ലെങ്കിൽ ഫാമിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ചെയ്ത ഒരു മെത്തേഡെന്ന് പറയുമ്പോൾ, കോഴി കാഷ്ടം വീഴുന്ന സ്ഥലത്ത് ഒരു കട്ട വെച്ച് ശകലം നമ്മൾ സാധാരണ തറനിരപ്പിൽ നിന്നും ഒരു ഒരടി ഹൈറ്റിൽ ഉയർത്തിയതിന് ശേഷം അതിൽ തടിപ്പൊടി ഇട്ടിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഈ കോഴി കാഷ്ടത്തിൽ ഒരു കാരണവശാലും വെള്ളം വീഴാൻ അനുവദിക്കരുത്. ഈ കോഴി കാഷ്ടം BV380 ഇനം കോഴികൾക്ക് ഏറ്റവും കൂടുതൽ സ്മെല്ല് വരുന്നത് ഈ കോഴിക്കാഷ്ടത്തിൽ വെള്ളം, സാധാരണ വെള്ളം വീണ് കഴിഞ്ഞാൽ ഈ കോഴിക്കാഷ്ടം ഭയങ്കരമായിട്ട് സ്മെല്ലാവുന്നുണ്ട്. പക്ഷേ നമ്മൾ തടിപ്പൊടിയിൽ നോർമലി വെള്ളം വീഴാതെ അത് ഇടുകയാണെങ്കിൽ ഇതിന് വലിയ സ്മെല്ല് വരില്ല. പിന്നെ കോഴിക്കാഷ്ടം നമുക്ക് കോരി മാറ്റിയത് ഉണക്കി നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാനും എളുപ്പമാണ്. ഞാനിപ്പോൾ വളർത്തിയ BV380യുടെ പോരായ്മകൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, BV380 കോഴികൾ ഒരു ദിവസം 100 മുതൽ 115 ഗ്രാം തീറ്റ വരെയാണ് അത് എടുക്കുന്നത്, ഫുഡായിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മൾ അല്ലാതെ കൊടുക്കുന്ന ഇലവർഗ്ഗങ്ങൾ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് എടുക്കുന്നുണ്ട്. പിന്നെ സപ്ലിമെൻറ്റ്. ഇത്രയാണ് BV380 കോഴികൾ സാധാരണ തീറ്റയായിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു 100 കോഴിക്ക് അല്ലെങ്കിൽ 10 കോഴിയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ 10 കോഴിക്ക് ഏകദേശം 1.5 കിലോ തീറ്റി അല്ലെങ്കിൽ 1.25 കിലോ തീറ്റി അതിന് ഒരു ദിവസത്തേക്ക് ചിലവായിട്ട് വരുന്നുണ്ട്. പിന്നെ കോഴികൾക്ക് തീറ്റിയിലൊപ്പം കൊടുക്കുന്ന പച്ചിലകളെന്ന് പറയുമ്പോൾ നമുക്ക് കുടങ്ങൽ, മുരിങ്ങയില,
ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുകയും പില്ല് വർഗ്ഗങ്ങൾ എല്ലാം കൊടുക്കുമ്പോൾ ഈ കോഴിക്ക് ചെറുതായിട്ട് അരിഞ്ഞ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കോഴികളെ മുഴുവൻ ഏകദേശം ഒരു കേജ് സിസ്റ്റത്തിലാണ് ഇത് വളർത്തുന്നത്. ഹൈടെക് കൂട് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ കോഴികളെ വളർത്തുന്നത്. അപ്പോൾ ഈ കോഴികൾക്ക് അങ്ങനെ അരിഞ്ഞു കൊടുക്കാൻ നേരത്തെ കോഴികൾക്ക് മുഴുവൻ അതായിട്ട് അത് കഴിക്കാൻ പറ്റും. അതാണ് ഈ അരിഞ്ഞു കൊടുക്കുന്നതിനുള്ള ഒരു ഉപയോഗം. പിന്നെ പുതുതായിട്ട് വരുന്നവർക്ക് എനിക്ക് പറയാനുള്ളത് BV380 കോഴി വാങ്ങിച്ചുകൊണ്ട് ഇനി ആരും ഒരു ഇതിലോട്ട് ഇറങ്ങരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റിയുടെ വില വർധനവ് തന്നെയാണ് എൻ്റെ ഒരു മെയിൻ കാരണം. അത് എന്തുകൊണ്ടാണ് തീറ്റി ഇങ്ങനെ വില വർദ്ധിച്ച് പോകുന്നത് എന്നുള്ള ഒരു അടിസ്ഥാന രീതിയൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ തോന്നുന്നത്, ഞാനിപ്പോൾ ഒരു 10-20 കോഴീനെ കൈരളി കോഴി സാമ്പിളായിട്ട് നമുക്ക് വളർത്തി നോക്കാനായിട്ട് ഇട്ടതിൽ നിന്നും മനസ്സിലായത് ഈ കോഴികളൊരു 70-75 ഗ്രാം തീറ്റി ഇത് കഴിക്കുന്നുള്ളൂ. ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ നമുക്ക് 1-2 മുട്ട കുറഞ്ഞാലും ലാഭം കൈരളി കോഴി തന്നെയാണ്. അപ്പോൾ പുതുതായിട്ട് വരുന്നവർ, ഈ വീഡിയോ കാണുന്നവരും അതിനൊക്കെ തന്നെ പുതുതായിട്ട് ഇനി ഇതിലോട്ട് വരുന്നവരും മാക്സിമം കൈരളി കോഴി എടുത്ത് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ കോഴി കൂടുതലും മുട്ടയുടെ ആവശ്യത്തിനാണ് വളർത്തുന്നത്. അപ്പോൾ ഇതിന് ഇറച്ചിയുടെ തൂക്കം, കോഴിക്ക് കൂടുതൽ ഇറച്ചി ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ മാർക്കറ്റ് വില അനുസരിച്ച് ഇത് കൊടുക്കുകയാണ് ചെയ്തത്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 1 കിലോ മുതൽ ഒരു 1.5 കിലോയ്ക്ക് അകത്ത് മാത്രമേ ഈ കോഴിക്ക് ഭാരം വരികയുള്ളൂ. കൈരളി കോഴിയാകുമ്പോഴത്തേക്കും ഭാരത്തിലും ഇതിലും വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. കൈരളി കോഴിയാകുമ്പോൾ ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി കാലയളവിൽ മുട്ട കിട്ടും. അങ്ങനെ ഒരു ഉപയോഗം കൂടെ കൈരളി കോഴിക്കുണ്ട്. BV380 കോഴികൾക്ക് പൊതുവിൽ ഫുഡ് സപ്ലിമെൻറ്റുകളും മറ്റേ മൃഗങ്ങളും പച്ചിലകളും പിന്നെ നമ്മൾ മേടിക്കുന്ന സാധാരണ കൊടുക്കുന്ന ലെയർ മാഷുമാണ് കൊടുക്കുന്നത്. മറ്റ് തീറ്റകൾ, അതായത് നമ്മുടെ വീട്ടിൽ ബാലൻസ് വരുന്ന ചോറോ മറ്റ് തീറ്റകളോ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കോഴിക്ക് ദഹനത്തിൻ്റെ പ്രശ്നം വന്നിട്ട് കോഴികൾ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മുട്ട ഉൽപ്പാദനം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ BV380 കോഴികൾക്ക് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലും മേടിക്കുന്ന ലെയർ മാഷ് തന്നെയാണ് കൊടുക്കുന്നത്. മറ്റ് തീറ്റകൾ ആരും കൊടുക്കാൻ തയ്യാറാവില്ല. കർഷകർക്ക് അറിയാം അതിനെപ്പറ്റി. കാര്യം വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ കോഴി മുട്ട ഉൽപ്പാദനം തീരെ കുറയും. പിന്നെ ഞാൻ ഇപ്പോൾ ആദ്യം പറഞ്ഞ കണക്കുള്ള കൈരളി കോഴിയാണെങ്കിൽ നമുക്ക് മറ്റ് തീറ്റകളും ഇതിനോടൊപ്പം ചെറുതായിട്ട് കൊടുക്കാം, വേറെ വിഷയമില്ല. BV380 അത്ര തീറ്റി അത് എടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിപ്പോൾ 1 വർഷമായിട്ടാണ് കോഴി വളർത്തുന്നത്. ഈ 1 വർഷം വളർത്തിയ അഭിപ്രായത്തിൽ കൈരളി കോഴിയിലോട്ട് മറ്റ് കർഷകരും കൈരളി കോഴിയിലോട്ട് തിരിയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇപ്പോൾ ഒരു 3 മാസം മുൻപേ ഞാൻ അറിഞ്ഞ ഒരു പുതിയൊരു മെത്തേഡാണ്. അത് എഗ്മ സൊസൈറ്റി, അതായത് എഗ്മ അഗ്രികൾച്ചറൽ റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയുടെ കീഴിൽ വരുന്ന ഒരു കാർഷിക സംഘങ്ങൾ. അത് മിക്കവാറുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ നഗരൂരുണ്ട്. അപ്പോൾ അവരുടെ ഒരു പുതിയൊരു രീതി, അതായത് ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന പുതിയൊരു രീതിയുണ്ട്. അതായത് 130 ലിറ്റർ ടാങ്കിൽ അവർ ചെയ്യുന്ന ഒരു മെത്തേഡ്. അപ്പോൾ അത് ഞാൻ പോയി കണ്ടു. അത് ഏറ്റവും നല്ല ഫലപ്രദമായ ഒരു രീതിയാണ്. കാരണം നമുക്ക് ഈ കോഴി വേസ്റ്റ് മുഴുവൻ അതിൽ കൊണ്ട് ഈ ടാങ്കിൽ ഇട്ടതിന് ശേഷം ഈ ടാങ്ക് അടച്ചു വയ്ക്കുന്നു. അപ്പോൾ ഈ ടാങ്കിൻ്റെ അകത്തുനിന്ന് വരുന്ന 1-2 പൈപ്പുകളും മറ്റ് സംഭവങ്ങളാണ്. അപ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, ഏകദേശം ഒരു 3 മാസം കഴിയുമ്പോൾ നമ്മൾ സ്ഥിരം എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ച ഒരു ദിവസം കിട്ടുന്ന വേസ്റ്റ് മൊത്തം ഇതിൽ കൊണ്ട് ഇടുന്നു. അത് കഴിയുമ്പോൾ ഇത് അതിൽ തന്നെ കിടന്ന് ഒരു പുഴുക്കളും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഒരു കമ്പോസ്റ്റ് രീതിയിലായി ഇതൊരു പൊടി പരുവത്തിലായി വരികയാണ് ചെയ്യുന്നത്. ലാസ്റ്റിൽ അടിയിൽ വരുന്നത് ഒരു സ്ലറി പോലുള്ള സാധനമാണ്. അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല സാധനമെന്നാണ് അവർ പറഞ്ഞതും ഞാൻ പോയി കണ്ടതും. അപ്പോൾ ഉടൻ തന്നെ ഞാനത് ഒരെണ്ണം വാങ്ങിക്കുന്നുണ്ട്. അത് ഒന്ന് വാങ്ങിച്ചാൽ മതി. അടുത്ത സെറ്റ്, അതായത് ഒരെണ്ണം വീട്ടിൽ ഒരു കോഴിയുടെ ഒരു സെക്ഷനിൽ 2 എണ്ണം വേണം. കാരണം ഒന്ന് നിറഞ്ഞ് കഴിയുമ്പോൾ അടുത്തയിലോട്ട് ഇടാനായിട്ട് ഒന്ന് വാങ്ങിച്ചാൽ മതി. അല്ലെങ്കിൽ അത് പോയി കണ്ട് അതെങ്ങനെയെന്നുള്ള മനസ്സിലാക്കിയിട്ട് നമുക്ക് സ്വന്തമായിട്ടും അത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കോഴിയെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന കൈരളി കോഴിയെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ അറിഞ്ഞതും ഈ സൊസൈറ്റി മുഖാന്തരം തന്നെയാണ്. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ പഞ്ചായത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ താലൂക്കിലും ഈ സൊസൈറ്റിയുടെ ഓരോ ഷോപ്പുകൾ ചിലപ്പോൾ ഉണ്ടാവാം. നിങ്ങളൊന്ന് തിരക്കി നോക്കൂ. ഈ സൊസൈറ്റിയുടെ പേര് എഗ്മ അഗ്രികൾച്ചർ റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, അങ്ങനെയാണ് സൊസൈറ്റിയുടെ പേര്. കർഷക സഹായ സംഘം എന്നുള്ള പേരിലാണ് ഇവരുടെ ഒരു ഷോപ്പുകൾ എല്ലാ പഞ്ചായത്തുകളിലും ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നഗരൂരുണ്ട്, മറ്റേ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളൊന്ന് തിരക്കി നോക്കുക. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഞാനിപ്പോൾ പുതിയ ഈ എസ്കേമിൻ്റെ തീറ്റയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം മാറിയിട്ട് ഇപ്പോൾ അവിടെ നിന്ന് തരുന്ന ഒരു തീറ്റയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതായത് ന്യൂട്ര എന്ന പേരുള്ള ഒരു തീറ്റയാണ് കൊടുക്കുന്നത്.
ഇതിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ, അതായത് ഒരുപാട് കെമിക്കലൊന്നും ഇതിൽ അടങ്ങിയിട്ടില്ലെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മാത്രമല്ല ഈ തീറ്റി കൊടുത്ത് ഞാനിപ്പോൾ 1 മാസമായിട്ട് ഈ തീറ്റിയാണ് കൊടുക്കുന്നത്. ഈ തീറ്റി കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് എസ്കേമിൻ്റെ തീറ്റി കൊടുത്ത് കിട്ടുന്ന മുട്ടയെക്കാട്ടിയും കുറച്ചുകൂടി ഒരു 15-20 ഗ്രാം കൂടെ വലിപ്പമുള്ള മുട്ടയാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പോരായ്മ എന്ന് പറയുന്നത് 100 കോഴിക്ക് ഏകദേശം 88 മുട്ട 90 മുട്ടകളെ എനിക്ക് ഈ എസ്കേമിൻ്റെ തീറ്റി കൊടുക്കുമ്പോൾ കിട്ടിയിരുന്നു. ഇപ്പോൾ കിട്ടുന്നതെന്ന് പറയുന്നത് എസ്കേമിൻ്റെ തീറ്റി കൊടുക്കുന്നതിനെക്കാട്ടി ഏകദേശം ഒരു 4-5 മുട്ട കുറവാണ് കിട്ടുന്നത്. കുറവാണെങ്കിൽ പോലും തീറ്റിയുടെ വില അനുസരിച്ച് ഇപ്പോൾ പുറത്ത് കിട്ടുന്ന വിലയെക്കാട്ടി ഏകദേശം 100 രൂപയോളം കുറവിലാണ് ഒരു 50 കിലോയുടെ ബാഗും എനിക്ക് കിട്ടുന്നത്. മുട്ടയുടെ വലിപ്പമുള്ളത് കൊണ്ട് വിറ്റ് പോകാനുള്ള ഒരു മാർക്കറ്റിങ്ങിനുള്ള ഒരു എളുപ്പമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ആ ഒരു സംഘടനയിൽ വന്ന ഒരു മാറ്റം, അതായത് അവരൊരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയാണ് ഈ കർഷക സഹായ സംഘങ്ങൾ. അപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ നവരൂർ പഞ്ചായത്തിലുണ്ട്. എൻ്റെ സ്ഥലം ആറ്റിങ്ങൽ നവരൂരാണ്. അപ്പോൾ ആ ഒരു തീറ്റി കൊടുക്കുന്നതുകൊണ്ട് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.